നമസ്കാരം, മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ ഘോഷയാത്ര എന്ന കൃതിയിലെ എലിയും പൂച്ചയും എന്നൊരു ചെറിയൊരു ഭാഗമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ കവിത വായിച്ചു, എല്ലാവർക്കും അതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നും കൂടി പറയാം, ഒരു ക്ലാസ്സിനകത്ത് കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കുമായിട്ട് ഞാൻ പറയാണ്. എലിയും പൂച്ചയും. ഒരു മാർജാരം വനഭൂവി രാത്രിയിൽ ഇരയും തെണ്ടി നടക്കുന്നേരം. ഒരു മാർജാരം, അതായത് ഒരു പൂച്ച, മാർജാരം എന്ന് വെച്ചാൽ പൂച്ച, വനഭൂവി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടുപ്രദേശം, കാട്ടുപ്രദേശത്ത് കൂടെ രാത്രിയിലിരയും, രാത്രിയിൽ രാത്രി സമയത്ത് ഒരു പൂച്ച ഒരു കാട്ടുപ്രദേശത്ത് കൂടെ ഇരയും തെണ്ടി നടക്കുന്നേരം, ഇര തേടി നടക്കുകയാണ്. തരസ ചെന്നൊരു വലയിൽ ചാടി കരവും കാലും ഇളക്കാൻ മേല. പെട്ടെന്ന് തരസ പെട്ടെന്ന് ചെന്നൊരു വലയിൽ ചാടി കൈയും കാലും ഇളക്കാൻ പറ്റാതായി. പരവശനപ്പോൾ ക്ഷീണിതനായ പൂച്ച, കൈയും കാലും ഇളക്കാൻ പറ്റണ്ടായി, ക്ഷീണിച്ച പൂച്ച പരവശനപ്പോൾ ഞാവൂ ഞാവൂ കരവൂതും ചെയ്ത് അവിടെ വലഞ്ഞു. അവിടെ കിടന്നിട്ട് ആകെ കരഞ്ഞു വിളിക്കണം. അരികെയുള്ളൊരു കോട്ടിലിരിക്കും പെരുതായുള്ളൊരു മൂഷികനപ്പോൾ. അടുത്തുള്ള ഒരു പോട്, പോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ടിലിരിക്കും, പോടിലിരിക്കുക എന്ന് വെച്ചാൽ പൊത്തിലിരിക്കും, പെരുതായുള്ള വലിയൊരു മൂഷികനപ്പോൾ. അരിയായുള്ളൊരു പൂച്ചത്തടിയൻ കരയുന്നത് കേട്ടൊന്നു വിരണ്ടു. അരി ശത്രു, ശത്രുവായ മൂഷികൻ എന്ന് പറഞ്ഞാൽ എലി. പെരുതായുള്ളൊരു മൂഷികനപ്പോൾ, വലിയ ഒരു എലി, മൂഷികൻ എന്ന് പറഞ്ഞാൽ എലി. അരിയായുള്ളൊരു പൂച്ചത്തടിയൻ കരയുന്നത് കേട്ടൊന്നു വിരണ്ടു. അതായത് പൂച്ച കരയുന്നത് കേട്ടപ്പോൾ എനിക്കറിയാം എലിനെ പിടിക്കാനാണ് പൂച്ച വരണേന്നുള്ളത്, അത് കേട്ടപ്പോൾ ഒന്ന് പേടിച്ചു, വിരണ്ടു പേടിച്ചു. ഉരിയാടാതെ മുഖം കാട്ടുന്നതും ഒരു കുറി കണ്ടാൻ പൂച്ചയും അപ്പോൾ. അപ്പോൾ ഒന്നും മിണ്ടാതെ ആരെ എലി എത്തിച്ച് നോക്കുകയാണ്, ആരെ, പൂച്ചേനെ. ഉരിയാടാതെ മിണ്ടാതെ മുഖം കാട്ടുന്നതും ഒരു കുറി, ഒരു പ്രാവശ്യം മുഖം കാണിക്കുന്നത് ഒരു പ്രാവശ്യം കണ്ടാൻ പൂച്ചയും അപ്പോൾ. ഒരു പ്രാവശ്യം പൂച്ച കണ്ടു എലിയുടെ മുഖം, അപ്പോൾ ഒന്നും മിണ്ടാതെ എത്തിച്ച് നോക്കുന്നത് കണ്ടു. സരസതയോട് വിളിച്ചാനവനെ പരവശനായി ഞാൻ മൂഷിക വീര. സ്നേഹത്തോടുകൂടി അവനൊന്ന് വിളിച്ചു. എങ്ങനെ, എന്ത് പറഞ്ഞിട്ടാ, ഞാനാകെ പരവശനായി എൻ്റെ മൂഷിക വീര. മൂഷിക എന്ന് വെച്ച് കഴിഞ്ഞാൽ എലി, എലിനെ വീര എന്ന് പറയുകയാണ്, അതായത് ഒന്ന് സുഖിപ്പിക്കുകയാണ് വീര എന്നൊക്കെ പറഞ്ഞിട്ട്. വലയിൽ ചാടി വലഞ്ഞതു ഞാനൊരു ബലമില്ലാതെ മരിപ്പാറായി. വലയിൽ ചാടിയ ഞാൻ ഇപ്പോൾ ഒരു ബലമില്ലാണ്ട് മരിക്കാൻ പോവാണ്, എനിക്ക് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാണ്ടായി. എലിയും പൂച്ചയും അന്യോന്യം ബഹു കലഹികൾ എന്നൊരു ചൊല്ലത് കൊള്ളാം. എലിയും പൂച്ചയും പണ്ട് തൊട്ടേ ശത്രുക്കളാണെന്നൊരു ചൊല്ലുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷേ കലഹമെനിക്കു ഭവാനോടില്ലതു നലമൊടു നീയഹ ബോധിക്കണം. എനിക്ക് നിന്നോട് ഒരു ശത്രുത ഇല്ല എന്ന് നീ ഒന്ന് മനസ്സിലാക്കണം. വലയുടെ ചരടു കടിച്ചു മുറിപ്പാൻ പല പല കൗശലം മങ്ങുണ്ടല്ലോ. വലയുടെ കണ്ണി, ഈ വല കടിച്ചു മുറിക്കാൻ അതിൻ്റെ ചരട് മുറിക്കാനായിട്ട് പല പല സൂത്രങ്ങളുണ്ടല്ലോ. എലിയൻ നല്ല ഭവാനൊരു ദശയിൽ പുലിയേക്കാളതി വമ്പനതാകും. അപ്പോൾ പല കൗശലങ്ങളുണ്ട് എന്ത് ഇത് കടിച്ചു മുറിപ്പാൻ. നീ ചില നേരത്ത് പുലിയെപ്പോലെ വലിയ മിടുക്കനായി തിരയലിയല്ല, ചില നേരത്ത് നിനക്ക് പുലിയുടെ പോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പൂച്ച എലീനെ സുഖിപ്പിച്ച് എങ്ങനെയെങ്കിലും ഈ വലയൊന്ന് കടിച്ച് മുറിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുലിയേക്കാൾ അതിവമ്പനതാകും പലവിധം അങ്ങനെ മാർജാരകനുടെ പരവശവാക്കുകൾ കേട്ടൊരു നേരം. അപ്പോൾ ഇങ്ങനെ മാർജാര ഇങ്ങനെ ഇവനെ പൊക്കി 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 കൊണ്ടുവരുകയാണ് ആരോ എലീനെ. ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ പരവശവാക്കുകൾ കേട്ടൊരു നേരം അങ്ങനെ ഒന്ന് സുഖിച്ചു ആർക്ക്, നമ്മുടെ എലിക്ക്. എലി അത് ബോധി ചരികെ ചെന്നത് വല കണ്ടിപ്പാൻ വട്ടം കൂട്ടി. എലിക്കത് ബോധിച്ചപ്പോൾ അത് കുറച്ച് അവൻ്റെ ആ കാര്യങ്ങളിലെ സുഖിപ്പിക്കലൊക്കെ കേട്ടപ്പോൾ ഒന്ന് ബോധിച്ചിട്ട് പതുക്കെ ചെന്ന് വട്ടം കൂടി, അതായത് ഇത് കടിച്ച് മുറിക്കാൻ തീരുമാനിച്ച് അവൻ്റെ അടുത്തേക്ക് ചെന്നു. മനസ്സിലായോ, അതായത് വല കടിച്ച് മുറിക്കാൻ പോവാണ് ആര്, എലി. ഇതാണ് കുഞ്ചൻ നമ്പ്യാരുടെ ഘോഷയാത്ര എന്നുള്ള കഥ. നിങ്ങൾക്ക് കഥ മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇതിൽ പദശേഖരം: മാർജാരം പൂച്ച, മൂഷികൻ എലി, തരസ പെട്ടെന്ന്, വനഭൂവി കാട്ടുപ്രദേശം, പരവശൻ ക്ഷീണിതൻ, കരം കൈ, നമ്മൾ പഠിച്ചിട്ടുണ്ട് കരം കൈ ബാഹു എന്നൊക്കെ. ഇനി അരി ശത്രു, ഉരിയാടുക പറയുക, കലഹം വഴക്ക്, ദശ അവസരം,
എലി എന്നല്ല ഭവാൻ ഒരു ദശയിൽ, ആ ദശ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസരം, ഒരു അവസരത്തിൽ എലി പുലിയെ പോലെ പ്രവർത്തിക്കും, അങ്ങനെയാണ് പറയണത്. കരവൂതും കരയുകയും കണ്ടിക്കുക മുറിക്കുക, ഇതാണ് അർത്ഥം തന്നിട്ടുള്ളത്. ഇനി വരികൾ കണ്ടെത്താം. എലിയും പൂച്ചയും വലിയ ശരീരമുള്ളവരാണെന്ന് സൂചിപ്പിക്കുന്ന വരികൾ ഏതാ നമ്മൾ കണ്ടത്? ഇതിൽ കാണാം, അരിയായുള്ളൊരു പൂച്ചത്തടിയൻ. അപ്പം അത് കണ്ടാൽ നമുക്കറിയാം നല്ലൊരു വലിയതാണ്, തടിയായിട്ടുള്ളൊരു പൂച്ചയാണെന്നുള്ളത് നമുക്കപ്പോൾ ആ ശരീരം വലുതാന്നുള്ളത് മനസ്സിലായി. ഇനി പെരുതായുള്ളൊരു മൂഷികൻ, അപ്പോൾ വലിയൊരു മൂഷികൻ. ഇത് രണ്ടും വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി എന്ത്, ഇവർ രണ്ടുപേരും നല്ല വലിയ ശരീരമുള്ളവരാണെന്ന് മനസ്സിലായി. അതാണ് അത് സൂചിപ്പിക്കുന്ന വരികൾ. ഇനി കാര്യം കാണാനായി പൂച്ച എലിയെ പ്രശംസിക്കുന്ന വരികൾ എന്തൊക്കെയാണ്? കാര്യം കാണാനായിട്ട് എലിയെ പ്രശംസിക്കുന്നത്, എലിയൻ നല്ല ഭവാൻ ഒരു ദശയിൽ പുലിയേക്കാളതിവമ്പനതാകും, അങ്ങനെ പ്രശംസിക്കുകയാണ്. ആര്? കാര്യം കാണാനായിട്ട്, ഇതൊന്ന് കടിച്ചു മുറിക്കാനായിട്ട് പൂച്ച പ്രശംസിക്കുകയാണ്. ഇനി അടുത്തത് എന്താ, എലിക്ക് പൂച്ചയെ രക്ഷിക്കാൻ വലിയ താല്പര്യമില്ലായിരുന്നു എന്ന് സൂചന ലഭിക്കുന്ന വരികളേത്? ഇതിൽ കാണാം നമുക്ക്, ഉരിയാടാതെ മുഖം കാട്ട് അരിയായുള്ളൊരു പൂച്ചത്തടിയൻ കരയുന്നതു കേട്ടൊന്നു വിരണ്ടു. എലി എനിക്ക് മനസ്സിലായി പൂച്ച അവിടെ കരയുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഒന്ന് എത്തിച്ചു നോക്കിയപ്പോൾ പൂച്ചേനെ കുടുങ്ങിക്കിടക്കണത് ആര് കണ്ടിട്ടുണ്ട്? എലി കണ്ടിട്ടുണ്ട്. പക്ഷേ എലി പോയോ? ഇല്ല, അവന് പേടിയാണ് പൂച്ച എന്തെങ്കിലും ചെയ്യുമെന്നുള്ളത്. അപ്പോൾ എലി മടി കാണിച്ചു പോയില്ല, ഒരു ആപത്തിൽ കിടക്കുന്ന ശത്രുവിനെ രക്ഷിക്കാൻ എലി പോയില്ല. മറിച്ച് ഇവൻ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് എലിയുടെ ഭാവം മാറിയത്. അപ്പോൾ പൂച്ച എലി മടി കാണിച്ചു എന്നുള്ളതിൻ്റെ ഉദാഹരണം ഇതാണ്. ഉരിയാടാതെ മുഖം, അല്ല, വരികൾ ഇതാണ്. ഉരിയാടാതെ മുഖം കാട്ടുന്നതും ഒരു കുറി കണ്ടാൽ പൂച്ചയും അപ്പോൾ. അപ്പോൾ അരിയായുള്ളൊരു പൂച്ചത്തടിയൻ കരയുന്നത് കേട്ട് ഒന്നു വിരണ്ടു, ഉരിയാടാതെ മുഖം കാട്ടുന്നതും ഒരു കുറി കണ്ടാൽ പൂച്ചയും അപ്പോൾ. പക്ഷേ കണ്ടു എന്നിട്ട് വിളിക്കേണ്ടി വന്നു. അപകടത്തിൽപ്പെട്ട ആളെ രക്ഷിക്കാനായിട്ട് ആര് തയ്യാറായിട്ടില്ല അവിടെ? എലി തയ്യാറായിട്ടില്ല എന്ന് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഇത്രയും ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇത് നന്നായി എല്ലാവരും പഠിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇനി അടുത്തത് നോക്കാം. ഞാൻ പാഠം അയച്ചിട്ടുണ്ട്, അത് നോക്കി വായിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.